പ്രോഫിറ്റ് ആൻഡ് ലോസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ലാഭവും നഷ്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ് എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട് കോസ്റ്റ് പ്രൈസ്, സെല്ലിംഗ് പ്രൈസ്, പ്രോഫിറ്റ് ഓർ ഗെയിൻ, ലോസ്, ഡിസ്കൗണ്ട് പോലുള്ള കാര്യങ്ങളും അതോടൊപ്പം പ്രധാനപ്പെട്ട ഇക്വേഷൻസായിട്ടുള്ള ഗെയിൻ പെർസെൻറ്റേജ്, ലോസ് പെർസെൻറ്റേജ്, സെല്ലിംഗ് പ്രൈസ് ലാഭമായാലും നഷ്ടമായാലും സെല്ലിംഗ് പ്രൈസും കണ്ടെത്താനുള്ള മാർഗം, അതേപോലെ ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും കോസ്റ്റ് പ്രൈസ് കണ്ടെത്താനുള്ള മാർഗം എന്നീ ഇക്വേഷൻസും നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തു. ഇനി നമ്മളതിൻ്റെ പ്രോബ്ലമാറ്റിക് ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. ഓരോ ചോദ്യങ്ങളും സോൾവ് ചെയ്തുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിലാദ്യമായിട്ട് ഒരു ചോദ്യം: എ ഡീലർ ബോട്ട് എ ടെലിവിഷൻ സെറ്റ് ഫോർ ₹10,000 ആൻഡ് സോൾഡ് ഇറ്റ് ഫോർ ₹12,000. ഫൈൻഡ് ദ പ്രോഫിറ്റ് ഓർ ലോസ് മെയ്ഡ് ബൈ ഹിം ഫോർ വൺ ടെലിവിഷൻ സെറ്റ്. ഇഫ് ഹി ഹാഡ് സോൾഡ് 5 ടെലിവിഷൻ സെറ്റ്സ്, ഫൈൻഡ് ദ ടോട്ടൽ പ്രോഫിറ്റ് ഓർ ലോസ്. ചോദ്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു കടക്കാരൻ ഒരു ടെലിവിഷൻ സെറ്റ്, ടി വി വാങ്ങിയിട്ടുള്ളത് ₹10,000. ആൻഡ് സോൾഡ് ഇറ്റ് ഫോർ ₹12,000. അതിനത് ₹12,000 വിൽക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഫൈൻഡ് ദ പ്രോഫിറ്റ് ഓർ ലോസ് മെയ്ഡ് ബൈ ഹിം ഫോർ വൺ ടെലിവിഷൻ സെറ്റ്. അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ലാഭം ഓർ നഷ്ടം, നഷ്ടമാണോ ലാഭമാണോ, അത് ഒരു ടെലിവിഷൻ സെറ്റിനെ സംബന്ധിച്ചിടത്തോളം എത്രയാണെന്ന് കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. ₹10,000 വാങ്ങിയ സാധനം ₹12,000 വിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം എത്ര രൂപയാണ് ഒരു ടെലിവിഷൻ സെറ്റിൽ ലാഭമുണ്ടായിട്ടുള്ളത്? സ്വാഭാവികമായിട്ടും ₹2,000. ഇഫ് ഹി ഹാഡ് സോൾഡ് 5 ടെലിവിഷൻ സെറ്റ്സ്, അദ്ദേഹം 5 ടി വി വിറ്റിട്ടുണ്ടായിരുന്നെങ്കിൽ ഫൈൻഡ് ദ ടോട്ടൽ പ്രോഫിറ്റ് ഓർ ലോസ്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ 10 വാങ്ങി 12 കൊടുക്കുന്ന രൂപത്തിൽ അയാളായി 5 ടി വി വിറ്റിട്ടുണ്ടായിരുന്നെങ്കിൽ എത്ര രൂപ ലാഭം അല്ലെങ്കിൽ നഷ്ടം വരുമായിരുന്നു എന്നാണ് ചോദ്യം. രണ്ട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു ₹10,000 വാങ്ങിയത് ₹12,000 വിറ്റ് കഴിഞ്ഞാൽ ₹2,000 കിട്ടും. അത്തരത്തിൽ 5 കച്ചവടം നടന്നു കഴിഞ്ഞാൽ 5×2 ₹10,000. അത് തന്നെയാണ് ഇവിടെ താഴെ എഴുതിയിട്ടുള്ളത്. സെല്ലിംഗ് പ്രൈസ് ഓഫ് ദ ടെലിവിഷൻ സെറ്റ് സൊല്യൂഷൻ്റെ എഴുതുകയാണ്. സെല്ലിംഗ് പ്രൈസ് SP ആണ്. ടെലിവിഷൻ സെറ്റ് വിറ്റ വില 12,000. കോസ്റ്റ് പ്രൈസ് ഓഫ് ദ ടെലിവിഷൻ സെറ്റ് 10,000. ദെൻ SP ഇസ് ഗ്രേറ്റർ ദാൻ CP അല്ലേ. സെല്ലിംഗ് പ്രൈസ് ഇസ് ഗ്രേറ്റർ ദാൻ CP. വിറ്റ വില എന്ന് പറയുന്നത് വാങ്ങി വരുന്നേക്കാൾ വലുതായതുകൊണ്ട് ദർ ഇസ് എ പ്രോഫിറ്റ്. പ്രോഫിറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്താ? വിറ്റ വില മൈനസ് വാങ്ങിയ വില. 12,000 - 10,000 ₹2,000. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, കോമൺ സെൻസ് ഉപയോഗിച്ച് അറിയുന്ന കാര്യം. പ്രോഫിറ്റ് ഓൺ 1 ടെലിവിഷൻ സെറ്റ് 2,000 ആണെങ്കിൽ പ്രോഫിറ്റ് ഓൺ 5 ടെലിവിഷൻ സെറ്റ്സ് 2,000×5 ₹10,000. സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മറ്റൊരു ചോദ്യം: സഞ്ജയ് ബോട്ട് എ ബൈസിക്കിൾ ഫോർ ₹5,000. സഞ്ജയ് ഒരു സൈക്കിള് വാങ്ങി. എത്രയോ രൂപക്ക് വാങ്ങി? ₹5,000, 5,000 വാങ്ങി. ഹി സോൾഡ് ഇറ്റ് ഫോർ ₹600 ലെസ് ആഫ്റ്റർ 2 years. ഹി സോൾഡ് ഇറ്റ്, അവനത് വിറ്റു. ആര്? സഞ്ജയ് ഉക്കാണ്. എന്ത് സൈക്കിള്? ഫോർ ₹600 ലെസ് ആഫ്റ്റർ 2 years. 5,000 വാങ്ങിയ സൈക്കിള് 2 വർഷത്തെ ഉപയോഗത്തിന് ശേഷം 600 ലെസ്, 600 കുറച്ചിട്ടാണ് അവൻ വിൽക്കുന്നത്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, 5,000 വാങ്ങിയൊരു സൈക്കിള് 2 വർഷത്തിന് ശേഷം വിൽക്കുമ്പോൾ കുറഞ്ഞ പൈസ കുറയും.
അപ്പോൾ 600 രൂപയാണ് കുറച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര രൂപയ്ക്ക് ആയിരിക്കും വിറ്റത്? ആലോചിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്, 5600 രൂപ പോയാൽ എത്രയാകുന്നത്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഫൈനൽ സെല്ലിംഗ് പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയില്ലേ, 5000 രൂപയിൽ നിന്ന് 600 രൂപ കുറച്ചാൽ ബാക്കി 4400 രൂപയാണ് സെല്ലിംഗ് പ്രൈസ്. മറ്റൊരു ചോദ്യം കൂടി ഉണ്ട്, ആൻഡ് ദ ലോസ് പേഴ്സൻ്റ്, 600 രൂപ നഷ്ടം വന്നപ്പോൾ എത്ര ശതമാനം നഷ്ടത്തിലാണ് വിറ്റിട്ടുള്ളതെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ലോസ് പേഴ്സൻ്റ് കാണാനും കൂടെ പഠിക്കേണ്ടി വരും, നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇവിടെ സൊല്യൂഷൻ, അതിൻ്റെ ഇക്വേഷൻ, ലോസ് പേഴ്സൻ്റ് കാണാനുള്ള ഇക്വേഷൻ നമ്മൾ കഴിഞ്ഞ ദിവസം തുടക്കത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. കോസ്റ്റ് പ്രൈസ് ഓഫ് ദ ബൈസിക്കിൾ ₹5000, ലോസ് 600, സെല്ലിംഗ് പ്രൈസ് കോസ്റ്റ് പ്രൈസ് മൈനസ് ലോസ് അല്ലേ. വിറ്റ വില എന്ന് പറയുന്നത് വാങ്ങി വരുന്ന നഷ്ടം വന്നത്, 5600 ആയപ്പോൾ ₹4400, സെല്ലിംഗ് പ്രൈസ് ഓഫ് ദ സൈക്കിൾ ₹4400 കിട്ടി. ഇനി ലോസ് പേഴ്സൻ്റ്, ലോസ് പേഴ്സൻ്റ് കാണാനുള്ള ഇക്വേഷൻ എന്താ? ലോസ് പേഴ്സൻ്റ് കാണാനുള്ള ഇക്വേഷൻ എത്ര രൂപയാണോ നഷ്ടം വന്നത് അത് മുകളിൽ എഴുതുക, ഡിവൈഡഡ് ബൈ ആ കോസ്റ്റ് പ്രൈസ്, ആ സാധനം വാങ്ങിയ വില എത്രയാണോ അത് എഴുതുക, ഇൻറ്റു 100 ചെയ്താൽ മതി. ഇനിയിത് ലാഭത്തിൻ്റെ പേഴ്സൻറ്റേജ് കാണാൻ, അതായത് പ്രോഫിറ്റ് പേഴ്സൻറ്റേജ് ആണെങ്കിൽ എന്തായിരുന്നു വേണ്ടി വരും? ഇപ്പോൾ അയാൾ 5000 രൂപയ്ക്ക് വാങ്ങിയ സാധനം 6000 രൂപയ്ക്ക് വിറ്റു എന്ന് വിചാരിക്കുക. 5000 രൂപയ്ക്ക് വാങ്ങിയ സൈക്കിള് 6000 രൂപയ്ക്കാണ് വിറ്റതെങ്കിൽ പ്രോഫിറ്റ് അല്ലേ, 1000 രൂപ പ്രോഫിറ്റ് അല്ലേ. അപ്പോൾ ഇവിടെ ലോസ് പേഴ്സൻ്റ് എന്നുള്ളടത്ത് പ്രോഫിറ്റ് പേഴ്സൻ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ ലോസിന് വേറെ എന്ത് എഴുതേണ്ടി വരും? പ്രോഫിറ്റ് എഴുതേണ്ടി വരും. ഡിവൈഡഡ് ബൈ CP 100 എന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടത്തിൻ്റെ സ്ഥാനത്ത് 1000 രൂപ ലാഭമാണെങ്കിൽ 1000 ÷ 5000 × 100 എന്ന് എഴുതിയാൽ മതി. ഇവിടെ ഈ ചോദ്യത്തിൽ ലോസ് പേഴ്സൻ്റെയാണ്, അതായത് 5000 വാങ്ങിയത് 600 രൂപ കുറച്ച് വിറ്റതുകൊണ്ട് ആ കുറവ് എന്ന് പറയുന്നത് 600 രൂപയാണ്. 600 ÷ അയാളുടെ കോസ്റ്റ് പ്രൈസ്, ആ സൈക്കിൾ വാങ്ങിയത് 5000 ÷ 5000 × 100. അത് ചെയ്യുമ്പോൾ 600 × 100 താഴെ 5000 തമ്മിൽ ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ 100 ഉം 5000 ഉം വെട്ടുമ്പോൾ 100 ലെ 2 0 5000 ലെ 2 0 പോകും. പിന്നെ ഒരു 0 ഉണ്ട്, 600 ലെ 1 0 50 ൽ 1 0 പോയാൽ ബാക്കി 60 ÷ 5 എന്ന് പറയുന്നത് 12 എന്ന് കിട്ടും. ശതമാനം അടങ്ങും, 12%. ഓക്കെ, ആ കാര്യം ഓർത്ത് വെക്കുക, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഇക്വേഷൻസ് ആദ്യം, ഈ ഇക്വേഷൻസ് നമ്മൾ കാണാതെ മനസ്സിലാക്കിയിരിക്കണം. ഗെയിൻ പേഴ്സൻറ്റേജ് കാണാൻ ഗെയിൻ ഡിവൈഡഡ് ബൈ CP × 100, ലോസ് പേഴ്സൻറ്റേജ് കാണാൻ ലോസ് ഡിവൈഡഡ് ബൈ CP × 100, നഷ്ടം എത്രയാണോ അതേ ഡിവൈഡഡ് ബൈ കോസ്റ്റ് പ്രൈസ് × 100. ഇതാണിപ്പോൾ നമ്മൾ ചെയ്തത്, ഈ ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് 5000 വാങ്ങിയത് 600 രൂപ നഷ്ടത്തിലായതുകൊണ്ട് 600 ÷ 5000 × 100 എന്ന് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. ഇനി ലാഭമായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 1000 രൂപ ലാഭത്തിനാണെങ്കിൽ 1000 ÷ 5000 × 100 എന്നുള്ളതാണ്. ഇനി ഓരോന്നും ഓരോ ഇക്വേഷൻസ് വരുന്നതിനനുസരിച്ച് നമുക്ക് നോക്കാൻ പറ്റും. ഓക്കെ, ഇനി മറ്റൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. എ മാൻ ബോട്ട് ആൻ ഓൾഡ് ബൈസിക്കിൾ ഫോർ ₹1250. എത്ര രൂപക്കാണ്? ഒരു മനുഷ്യൻ ഒരു പഴയ സൈക്കിൾ വാങ്ങി 1250 രൂപ കൊടുത്തു. പിന്നെന്താ പറയുന്നത്? ഹി സ്പെൻഡ് ₹250 ഓൺ ഇറ്റ്സ് റിപ്പയർസ്. പഴയ സൈക്കിളാണ് വാങ്ങിയിട്ടുള്ളത് 1250 രൂപ. സ്വാഭാവികമായിട്ടും അതിന് പല റിപ്പയറിങ്ങും ആവശ്യമായി വന്നേക്കാം. അങ്ങനെ വന്നപ്പോൾ അയാൾക്ക് ആ 250 രൂപ കൂടെ ആ സൈക്കിളിന് ചിലവായി. അങ്ങനെ കുറച്ച് നാളത്തെ ഉപയോഗത്തിന് ശേഷം ഹി ദെൻ സോൾഡ് ഇറ്റ് ഫോർ ₹1400 അല്ലേ. അയാൾ പിന്നെ അത് വിറ്റത് 1400 രൂപക്കാണ്. ഫൈൻഡ് ഹിസ് ഗെയിൻ ഓർ ലോസ് പെർസെൻറ്റേജ്. അയാൾക്ക് ലാഭമാണോ നഷ്ടമാണോ എന്താണെങ്കിലും അതിൻ്റെ ശതമാനം കാണാനാണ് പറഞ്ഞത്. അപ്പോൾ ചോദ്യം മനസ്സിലായില്ലേ? 1250 രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള സൈക്കിള്
അയാൾ 250 രൂപ റിപ്പയറിങ്ങിനായിട്ടും ചിലവാക്കി. അപ്പോൾ ടോട്ടൽ എത്ര രൂപ അയാൾ ചിലവാക്കിയിട്ടുണ്ട്? 1250 രൂപ വാങ്ങാൻ 250 രൂപ, പിന്നെ അയാൾ റിപ്പയറിങ്ങിന് ടോട്ടൽ 1500 രൂപ അയാൾ ചിലവാക്കി. അയാൾ വിൽക്കുന്നത് എത്ര രൂപക്ക? 1400 രൂപക്ക്. അപ്പോൾ അയാൾക്ക് ലാഭമാണോ നഷ്ടമാണോ? പൈസയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നഷ്ടമാണ് അല്ലേ, 100 രൂപേൻ്റെ നഷ്ടമാണുള്ളത്. അപ്പോൾ ആ 100 രൂപ എന്ന് എഴുതിയാൽ പോരാ, പകരം ശതമാനത്തിൽ എഴുതണം, ലോയസ്റ്റ് പേഴ്സൻറ്റേജ് ആണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കോസ്റ്റ് പ്രൈസ് ഓഫ് ദ ബൈസിക്കിൾ RS 1250. ഇപ്പോൾ നമ്മൾ പറഞ്ഞതാണ് റിപ്പയർ ചാർജ് 250, ടോട്ടൽ കോസ്റ്റ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ മൊത്തം അയാളുടെ വാങ്ങിയ വില എന്ന് പറയുന്നത് 1250, 250 കൂടി കൂട്ടി 1500 ആയി. അയാൾ വിറ്റ വില 1400. അപ്പോൾ അതിൽ ഏതാ വലുത്? വിറ്റതാണോ വാങ്ങിയതാണോ വലുത്? വാങ്ങിയതാണ് വലുത്, വിറ്റത് കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും CP is greater than SP, ദെൻ ദർ ഈസ് എ ലോസ്, നഷ്ടമാണ്. ലോസ് എത്രയാണ് നമുക്കറിയാം, 1500 നിന്ന് 1400 ആയപ്പോൾ 100. ഇനി ലോസ് പേഴ്സൻറ്റേജ് കഴിഞ്ഞ ചോദ്യത്തിൽ കണ്ട പോലെ തന്നെ നഷ്ടത്തിൻ്റെ ശതമാനം കാണാൻ പറഞ്ഞു. നഷ്ടം എത്ര രൂപയാണ്? 100 രൂപ അല്ലേ. അപ്പോൾ ലോസ് ഡിവൈഡഡ് ബൈ CP × 100, ഇതാണ് ആ ഇക്വേഷൻ. നഷ്ടം 100 രൂപ പറഞ്ഞാൽ 100/1500 × 100. ഇപ്പം എന്ത് വരും? 100/1500 × 100 എന്ന് പറയുമ്പോൾ തമ്മിൽ വെട്ടി വരുമ്പോൾ 20/3 എന്ന് വരും. 20/3 മനസ്സിലാകേണ്ടത്. 20/3 എന്ന് പറയുമ്പോൾ 20 × 3 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 6.67% എന്ന് കിട്ടും. ഇതതിനെ പിന്നെ ഇംപ്രോപ്പർ ഫ്രാക്ഷനെ മിക്സ്ഡ് ഫ്രാക്ഷനാക്കിയ രൂപമാണ്. 20/3 2/3 എന്നുള്ള രൂപത്തിൽ എഴുതിയതാണ്, നമുക്കറിയുന്നതാണ്, ഒന്നാമത്തെ വർഷം പഠിച്ചതാണ്. ഇവിടെ 20/3 നേരെ ഹരിച്ചാൽ നമുക്ക് 6.67 കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ 6.67% നഷ്ടത്തിലാണ് അയാൾ ആ സൈക്കിൾ വിറ്റത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഇക്വേഷൻ ഓർത്ത് വെക്കുക, ലോസ് പെർസെൻറ്റേജ് കാണാൻ ലോസ് ഡിവൈഡഡ് ബൈ CP × 100, നഷ്ടം വന്ന തുക ഡിവൈഡഡ് ബൈ വാങ്ങിയ വില × 100 ആണ്. ഇനി പ്രോഫിറ്റ് പെർസെൻറ്റേജ് ആണെങ്കിൽ പ്രോഫിറ്റ് ഡിവൈഡഡ് ബൈ CP × 100 ആണ് എന്നുള്ള കഴിഞ്ഞ ചോദ്യത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ മനസ്സിലാക്കി വെക്കുക. ഇനി മറ്റൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. എ ഫ്രൂട്ട് സെല്ലർ ബോട്ട് 8 boxes ഓഫ് ഗ്രേപ്സ് അറ്റ് RS 150 each. ഒരു പഴക്കച്ചവടക്കാരൻ 8 box ഗ്രേപ്പ് മുന്തിരി വാങ്ങിയിട്ടുണ്ട്, RS 150 each. 150 രൂപയാണ് ഓരോ ബോക്സിന്. പഴക്കച്ചവടക്കാരൻ 8 box മുന്തിരി വാങ്ങി, ഓരോ ബോക്സിന് 150 രൂപ വെച്ചിട്ടു. പിന്നെ അയാളത് വിൽക്കാൻ നോക്കുന്ന സമയത്ത് 1 box was damaged. ഒരു ബോക്സ് എന്തായിട്ടുണ്ട്? കേട് വന്നിട്ടുണ്ട്. ഫ്രൂട്ട് അതായത് മുന്തിരി വിൽക്കാൻ കൊള്ളത്തില്ല, ആ രൂപത്തിൽ കേട് വന്നിട്ടുണ്ട്. ഹി സോൾഡ് ദ റിമൈനിങ് ബോക്സസ്, അയാൾ ബാക്കിയുള്ള ബോക്സുകൾ വിറ്റു. എത്ര ബോക്സുകളുണ്ട്? 8 വാങ്ങിയത് 1 കേട് വന്നു പോയാൽ ബാക്കി 7 ബോക്സുകളുണ്ട്. ഒറ്റ വില എന്ന് പറയുന്നത് RS 190 each. ഓരോ ബോക്സിനും 190 രൂപ വെച്ചിട്ടാണ് വിറ്റത്. 150 രൂപ കൊടുത്തിട്ടാണ് അയാൾ ഓരോ ബോക്സും വാങ്ങിയത്. അങ്ങനെ 8 box വാങ്ങി, 1 കേടായിരുന്നു, ബാക്കി വരുന്ന 7 ബോക്സുകൾ 190 രൂപ വെച്ചിട്ട് വിറ്റു. അയാൾക്ക് ഫൈൻ ദ പ്രോഫിറ്റ് ഓർ ലോസ് പെർസെൻറ്റ്, ലാഭമാണോ നഷ്ടമാണോ ആണെങ്കിൽ അതിൻ്റെ ശതമാനം എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം 8 box 150 രൂപക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഓരോ ബോക്സും 150 രൂപ വെച്ച് 8 box വാങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളെ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 150 × 8 അല്ലേ. കോസ്റ്റ് പ്രൈസ് ഓഫ് 1 box ഓഫ് ഗ്രേപ്പ് RS 150. കോസ്റ്റ് പ്രൈസ് ഓഫ് 8 boxes ഓഫ് ഗ്രേപ്പ്, മുന്തിരിയുടെ 8 boxകളുടെ വില 150 × 8, ടോട്ടൽ RS 1200 രൂപ കിട്ടും. ദെൻ നമ്പർ ഓഫ് ബോക്സസ് ഡാമേജ്ഡ് ഇത് 1 കാണിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആകെ 8 വാങ്ങി, അതിന് 1200 രൂപ കൊടുത്തു ടോട്ടൽ. ഒരു ബോക്സ് ഡാമേജ്ഡ് ആയി, ബാക്കി ബോക്സ് വിറ്റത് 7. 8 ന്ന് 1 പോയി 7.
സെല്ലിംഗ് പ്രൈസ് ഓഫ് വൺ ബോക്സ് ഓഫ് ഗ്രേപ്പ്, വിറ്റ വില ഓരോ ബോക്സിനും 190 രൂപ വെച്ച് പറഞ്ഞല്ലോ. അപ്പോൾ അതായത് 150 രൂപ വെച്ചിട്ട് 8 എണ്ണം വാങ്ങി 1200 രൂപയ്ക്ക് വിൽക്കുന്നത്. 7 എണ്ണേ വിൽക്കാൻ പറ്റിയിട്ടുള്ളൂ, ഓരോന്നിനും 190 വെച്ച് 190 × 7 ചെയ്തപ്പോൾ 1330 കിട്ടി അല്ലേ. 1330 രൂപയ്ക്കാണ് ടോട്ടൽ വിറ്റ്. അപ്പോൾ ലാഭം നഷ്ടം ലാഭം തന്നെയാണ്. 1200 രൂപയ്ക്കാണ് ആകെ വാങ്ങിയത്, 1330 രൂപയ്ക്ക് വിറ്റ്, 130 രൂപ ലാഭമാണ്. എസ് പി ഈസ് ഗ്രേറ്റർ ദാൻ സി പി. പ്രോഫിറ്റ് 1330 നിന്ന് 1200 കുറച്ചു, 130 രൂപ. ഇനി പ്രോഫിറ്റ് പേഴ്സൻറ്റേജാണ് കാണേണ്ടത്. കഴിഞ്ഞ ചോദ്യങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ പ്രോഫിറ്റ് പേഴ്സൻറ്റേജ് കാണാൻ എന്താ കണ്ടി, എത്രയാണോ ലാഭം കിട്ടിയ തുക അതേ ഡിവൈഡഡ് ബൈ കോസ്റ്റ് പ്രൈസ് ഇൻറ്റു 100. ലാഭം കിട്ടിയ തുക എത്രയാണ്, 130 രൂപ ഡിവൈഡഡ് ബൈ കോസ്റ്റ് പ്രൈസ് 1200 ഇൻറ്റു 100 ചെയ്യുമ്പോൾ എത്ര വന്നു, 10.83 എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. ഗുണിച്ച് ഹരിച്ച് ചെയ്തപ്പോൾ 10.83%, അതാണ് ലാഭം. അയാൾ 1500 രൂപയ്ക്ക് വാങ്ങി 1330 രൂപയ്ക്ക് വിറ്റപ്പോൾ 130 രൂപ ലാഭമുണ്ടായി. ലാഭത്തിൻ്റെ ശതമാനം 10.83%. ആ കാര്യം ഓർത്ത് വെക്കുക. പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് കാണാൻ പ്രോഫിറ്റ് എത്രയാണോ അതേ ഡിവൈഡ് ബൈ സി പി ഇൻറ്റു 100 ആണ്. ലോസ് ആണെങ്കിൽ ലോസ് ഡിവൈഡഡ് ബൈ സി പി ഇൻറ്റു 100 ലോസ് പെർസെൻറ്റേജ് കാണാം. കഴിഞ്ഞ രണ്ട് ചോദ്യങ്ങളിലും ലോസ് പെർസെൻറ്റേജ് ആണ് കണ്ടതെങ്കിൽ ഇവിടെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് ആണ് കാണുന്നതെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇന്നത്തെ അവസാനത്തെ ചോദ്യമാണ്, ഫൈൻഡ് ദ ടോട്ടൽ എമൗണ്ട് ഇഫ് 12% ഓഫ് ഇറ്റ് ഈസ് RS 1080. ഇത് പിന്നെ ശതമാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ച ഒരു ചോദ്യം തന്നെയാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒരാളുടെ ടോട്ടൽ എമൗണ്ട് കണ്ടെത്താനാണ്. അതായത് 12% ലാഭമായിക്കോട്ടെ നഷ്ടമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഈ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഫൈൻഡ് ദ ടോട്ടൽ എമൗണ്ട് ഇഫ് 12% ഓഫ് ഇറ്റ് ഈസ്, അതായത് ആകെയുള്ള തുകയുടെ ടോട്ടൽ എമൗണ്ടിൻ്റെ 12% എന്ന് പറയുന്നത് 1080 രൂപയാണെങ്കിൽ ആ ടോട്ടൽ എമൗണ്ട് എത്രയെന്നുള്ളതാണ്. നമ്മൾ പഠിച്ചതാണ്, നമ്മൾ ടോട്ടൽ എമൗണ്ടിനെ ലെറ്റ് ദ ടോട്ടൽ എമൗണ്ട് ബി എക്സ്, എക്സ് ആയിട്ട് കണക്കാക്കും. എക്സിൻ്റെ എത്ര ശതമാനമാണ് 1080? 12% അല്ലേ. അപ്പോൾ 12% ഓഫ് ദ ടോട്ടൽ എമൗണ്ട് ഈക്വൽ ടു RS 1080. 12%നെ നമ്മൾ എങ്ങനെ എഴുതിയ, പെർസെൻറ്റ് എന്നുള്ളതിന് 12 എഴുതിയിട്ട് പെർ സെൻറ്റ് എന്നുള്ളതിന് പെർ 100 എന്നിടും. ഇൻറ്റു ടോട്ടൽ എമൗണ്ട് എത്രയാണ്, എക്സ് ആണ്. എഴുതി 12/100 × x ഈക്വൽ ടു 1080. എക്സിനെ ഇവിടെ നിർത്തിയിട്ട് ബാക്കി അങ്ങോട്ട് പോകും. എക്സ് ഈക്വൽ ടു 1080 ഇവിടെ ഉള്ളത് ആദ്യം എഴുതി, ബൈ 100 ഇവിടെ എത്തിയപ്പോൾ ഇൻറ്റു 100 ആയി. ഇൻറ്റു 12/12 ആയി. 1080 × 100/12 അത് ചെയ്യുമ്പോൾ 9000 എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ എമൗണ്ട് 9000 എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം തന്നിട്ടുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ 5 ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഓരോ ക്വസ്റ്റ്യൻസും എഴുതിയെടുക്കുക, അതിൻ്റെ ഉത്തരം എഴുതുക. ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ.